നമസ്കാരം, വെൽക്കം ബാക്ക് ടു ടെലസ്കോപ്പ്. ദിസ് ഈസ് യുവർ ഹോസ്റ്റ് വൈശാഖ്. നമ്മുടെ ഈ യാത്രകൾ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു യാത്രയാണ്. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമയിൽ കാസിയും സുനിയും കൂടെ പോയ യാത്ര, ആ ഒരു കഥ നമ്മളെ എത്ര പേരെ യാത്രകൾ പോകാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു അല്ലേ. മിക്ക യാത്രകൾക്കും ഒരു തിരിച്ചു വരവാണ് ഉണ്ടാകുന്നത് അല്ലേ. എന്നാൽ ചില യാത്രകൾക്ക് അവസാനം ഒരു ചോദ്യചിഹ്നമാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെയുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. 1959 എന്ന വർഷത്തെ സോവിയറ്റ് യൂണിയൻ, അതായത് റഷ്യക്കാരെ വളരെ എന്താ പറയുക ടെൻഷൻ അടുപ്പിച്ച അല്ലെങ്കിൽ വളരെയേറെ ഭീതിപ്പെടുത്തിയിരുന്ന ഒരു യാത്രയെക്കുറിച്ച്. ടെലസ്കോപ്പിൻ്റെ ഒരു അറ്റത്ത് കൂടെ നിങ്ങൾ നോക്കിക്കൊള്ളൂ, ഫോക്കസ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. മേ ബി വി മേ ഫൈൻ സംതിങ് ഇൻട്രസ്റ്റിംഗ്. ത് കോൾഡ് വാർ അതിൻ്റെ മൂർധനി അവസ്ഥയിൽ നിൽക്കുന്ന കാലഘട്ടം. എന്നിരുന്നാൽ പോലും ഏതൊരു സോവിയറ്റുകാരനും വളരെ അഭിമാനമുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്ന്. കാരണം സോവിയറ്റ് ആ സമയത്ത് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ആ സമയത്താണ് സോവിയറ്റ് യൂണിയൻ അവരുടെ ആദ്യത്തെ മാൻമേഡ് സാറ്റലൈറ്റ് ലൂണ 1 ചന്ദ്രനിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വളരെ നേട്ടങ്ങൾ നേടിയെടുക്കുവാനായിട്ടുള്ള ഒരു തുറയിലായിരുന്നു. ആ കാലഘട്ടത്തിലായിരുന്നു യൂറൽ പോളിടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പത്ത് വിദ്യാർത്ഥികൾ അവരുടെ Grade 3 ഹൈക്കേഴ്സ് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ഹൈക്കിംഗ് ട്രിപ്പിന് പോകുന്നത്. അന്ന് Grade 3 ഹൈക്കേഴ്സ് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ എന്താ പറയുക ഒരു അവാർഡിന് തുല്യം തന്നെയായിരുന്നു അത്. ആ കാലഘട്ടത്തിൽ അതിനായിട്ട് പോയ ആ ഒരു സംഘത്തിൽ മൊത്തം 10 ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ 10 8 2 അങ്ങനെ അവർ 27 1959 യാത്ര തിരിക്കുകയാണ്. വിസായി എന്ന വില്ലേജിൽ നിന്നായിരുന്നു അവർ യാത്ര തിരിച്ചിരുന്നത്. അന്ന് ആ വില്ലേജിൽ നിന്ന് പോകുന്നതിന് മുൻപ് ആ സംഘത്തിൻ്റെ തലവനായിട്ടുള്ള ഈഗോർ ഡിയാറ്റ്ലോവ് അവിടുത്തെ ലോക്കലായിട്ടുള്ള സ്പോർട്സ് ക്ലബിൽ വിവരമറിയിച്ചിരുന്നു, February 19 നമ്മൾ തിരിച്ചു വരും. അങ്ങനെ ഒരു ബുദ്ധി അദ്ദേഹത്തിന് തോന്നിയതിൻ്റെ കാര്യമെന്ന് പറയുമ്പോൾ ഹൈക്കിംഗ് ട്രിപ്പിനാണ് പോകുന്നത്. ആ സമയത്തിനുള്ളിൽ തിരിച്ചു വന്നില്ലെങ്കിൽ സഹായത്തിനായിട്ട് ആളുകളെ അയക്കുവാനായിട്ടുള്ള ഒരു മുൻകരുതലാകാം ഒരു പക്ഷേ ഡിയാറ്റ്ലോവ് അന്ന് ചെയ്തത്. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയി, February 19 കഴിഞ്ഞിട്ടും അവരെ കാണുന്നില്ല. എന്നാൽ സ്പോർട്സ് ക്ലബും ആ ഫാമിലി മെമ്പേഴ്സും കോളേജും ഒന്നും അധികം ഭയപ്പെട്ടില്ല. കാരണം ആ കാലഘട്ടങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാത്ത ആ ഒരു കാലഘട്ടങ്ങളിൽ ഹൈക്കിംഗ് ട്രിപ്പിനൊക്കെ പോകുമ്പോഴത്തേക്കും പറഞ്ഞ ഡേറ്റിൽ നിന്നും കുറച്ച് താമസിച്ചൊക്കെ തന്നെയാണ് എല്ലാവരും വന്നിരുന്നത്. എന്നാൽ February 12, February 20 ഡിയാറ്റ്ലോവിൻ്റെയും സംഘത്തിൻ്റെയും യാതൊരു അറിവുമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ സഹപാഠികളും ടീച്ചേഴ്സും കൂടെ ഒരു സെർച്ച് ഗ്രൂപ്പ് ഫോം ചെയ്ത് ലോക്കൽ പോലീസിൻ്റെയും മിലിറ്ററിയുടെയും സഹായത്തോടു കൂടി അവർ അന്വേഷണം തുടങ്ങി. അവർ ഡയാറ്റ്ലോവിൻ്റെയും സംഘവും ലക്ഷ്യം വെച്ചിരുന്ന ഒട്ടോട്ടൻ മൗണ്ടനിലേക്ക് തിരിക്കുകയായിരുന്നു. 7 തുടർന്നുള്ള അന്വേഷണത്തിന് ശേഷം അവർക്ക് ഇവരുടെ ക്യാമ്പ് സൈറ്റ് കൊലാത്സ്യാക്കി എന്ന താഴ്വരയിൽ നിന്ന് കിട്ടുകയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ കൊലാത്സ്യാക്കി എന്ന താഴ്വരയെ വിളിച്ചിരുന്നത് ഡെഡ് മൗണ്ടൻ എന്നായിരുന്നു. കാരണം ഒരു തരത്തിലുള്ള ലൈഫ് സ്റ്റോക്കുകളോ ലൈഫ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പഴവർഗ്ഗങ്ങളോ ഒന്നും അവിടുത്തെ കാടുകളിൽ കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇവരെന്തിന് ക്യാമ്പ് ചെയ്തു എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ വളരെ ഭയത്തോടുകൂടി തന്നെ ഇവർ ആ ക്യാമ്പിനെ അപ്രോച്ച് ചെയ്തു. എന്നാൽ ആ ഒരു ടെൻറ്റിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ടെൻറ്റിന് മുകളിലൂടെ മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. ടെൻറ്റ് അകത്ത് നിന്ന് പുറത്തേക്ക് കത്തിക്കൊണ്ട് കീറിയേക്കുന്നത് അവർ കണ്ടു. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ അവരെല്ലാവരും ടെൻഷൻ അടിച്ചു, പരിഭ്രമപ്പെട്ടു. എന്നാൽ ടെൻറ്റ് തുറന്ന് അകത്തോട്ട് നോക്കിയപ്പോഴത്തേക്കും ഇവരുടെ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വസ്ത്രങ്ങളും എല്ലാം അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അവരുടെ ഒരു തരത്തിലുള്ള സാമഗ്രികൾ പോലും കാണാതെ പോയിട്ടില്ല. അവരുടെ മെഡിക്കിറ്റ് പോലും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷേ ഇവരെവിടെ? ഇവർ ഭയന്ന് ആ ടെൻറ്റിന് ചുറ്റും നോക്കിയപ്പോൾ അവിടെ ഒരു ഫുട് പ്രിൻ്റ് കണ്ടു, കുറച്ച് ഫുട് പ്രിൻ്റുകൾ ഇവർ കണ്ടു. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം, 1 യാത്രയ്ക്ക് ശേഷം ഇവർ 3 കണ്ടെത്തി. ആ 3 ഒരെണ്ണം ഡയാറ്റ്ലോവിൻ്റെയും മറ്റ് ആ സംഘത്തിലുള്ളവരുടെയുമായിരുന്നു. ഇവരുടെ ദേഹത്ത് പ്രോപ്പറായിട്ട് ഡ്രസ്സിങ് ഇല്ലായിരുന്നു. ആ ഒരു ടെൻറ്റിൻ്റെ അകത്ത് അവർ കിടന്നുറങ്ങിയപ്പോൾ ഇട്ടിരുന്ന അതേ വസ്ത്രങ്ങൾ മാത്രമായിരുന്നു അവരുടെ ദേഹത്തുണ്ടായിരുന്നത്.
തുടർന്ന് ഇവർ കുറച്ച് ദൂരെ കൂടെ സഞ്ചരിച്ചപ്പോഴത്തേക്കും ബാക്കി രണ്ടുപേരെയും കൂടെ കണ്ടു. ആ രണ്ടുപേര് തീ കായുവാനായിട്ട് ഒരു ക്യാമ്പ് ഫയർ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് പോലെ ഒരു ആംബിയൻസ് ആയിരുന്നു. അതുമാത്രമല്ല, ആ രണ്ടുപേരും വിവസ്ത്രരായിരുന്നു. അവർക്ക് അടിവസ്ത്രം മാത്രമേ അവരുടെ ദേഹത്തുണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല, അവരുടെ കൈകാലുകൾ തീ കൊണ്ട് പൊള്ളിച്ചതുപോലെ, അതായത് ഡെസ്പറേറ്റ് ആയിട്ട് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ അവരൊരു പക്ഷേ തീയിലോട്ട് അവരുടെ കൈയും കാലും വെച്ച് കാണാം, അങ്ങനെ പൊള്ളിയതായിരിക്കാം. എന്നാൽ അവരും മരിച്ചിരിക്കുന്നു. ബാക്കി നാല് പേരെയും പിന്നെയും കണ്ടില്ല. അങ്ങനെ ഇവരഞ്ചുപേരുടെയും ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ ഈ ഡോക്ടേഴ്സ് ഡിഡക്ട് ചെയ്തെടുത്തത് ഇങ്ങനെയായിരുന്നു: ഇവർ മരിച്ചത് ഹൈപ്പോതെർമിയ മൂലമാണ്. അതായത് ദേഹത്ത് നിന്ന് ചൂട് ഒരുപാട് നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ ശരീരത്തിന് ചൂട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ തണുപ്പിൽ മരിച്ചു പോകുന്ന ആ ഒരു കണ്ടീഷനെയാണ് ഹൈപ്പോതെർമിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈപ്പോതെർമിയയുടെ എക്സ്ട്രീം കേസസിലാണ് ആളുകൾ മരിക്കുന്നത്. അല്ലാത്തപ്പോൾ പല എന്താ ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലവർക്ക് ഇത് ഉണ്ടാവാറുണ്ട്, ഈ ഹൈപ്പോതെർമിയ. അപ്പോൾ അതിനാണ് അവർ ഈ തെർമസ് എന്താ നല്ല ഡബിൾ ലെയറും ട്രിപ്പിൾ ലെയറും ആയിട്ടുള്ള ജാക്കറ്റൊക്കെ ഇട്ട് കയറുന്നത്. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് മെയ് മാസം ഇവർ ക്യാമ്പ് സൈറ്റ് സെറ്റ് ചെയ്തിരുന്നത്, അതായത് തീപ്പൊള്ളലേറ്റ് മരിച്ച രണ്ടുപേർ, കയ്യിലും കാലിലും തീപ്പൊള്ളലുണ്ടായിരുന്ന രണ്ടുപേർ സെറ്റ് ചെയ്തിരുന്ന ആ ഒരു ക്യാമ്പ് ഫയറിൽ നിന്ന് 250 ഫീറ്റുകൾ ദൂരം ബാക്കി നാല് പേരുടെയും ശവശരീരങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇതിന് മുമ്പ് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ നേരത്തെ ഈ തീ കൂട്ടിയിരുന്ന ആളുകളില്ലേ, ആ തീ കൂട്ടിരുന്ന ആളുകളുടെ അടുത്തുണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ 18 പൊക്കത്തുള്ളിലുള്ള ചില്ലകൾ ഒടിഞ്ഞിരിക്കുന്നു. അതായത് ആ മരത്തിൽ കയറി അവരെവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു വാൻറ്റേജ് പോയിൻ്റ്, അതായത് ഒരു ബേർഡ്സ് ഐ വ്യൂ എടുക്കാനായിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ ശ്രമിച്ചു എന്നുള്ളതിനുള്ളൊരു തെളിവായിരിക്കാം അതൊരു പക്ഷേ. ഇനി നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ബാക്കി നാല് പേരെ കണ്ടെത്തി. ആ ബാക്കി നാല് പേരും നല്ല ഡ്രസ്ഡായിരുന്നു. അവർ തണുപ്പിൽ നിന്ന് രക്ഷ നേടാനായിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ചിലരുടെയൊക്കെ ചെരുപ്പില്ലായിരുന്നു. ഇവർ നാല് പേരും 18 പൊക്കമുള്ള മഞ്ഞിനടിയിലായിരുന്നു. അതിൽ ഒരു പെൺകുട്ടിയുടെ, അതായത് രണ്ടാൺകുട്ടികളെ രണ്ട് പെൺകുട്ടികളെയാണ് കണ്ടെത്തിയത്. ഇതിൽ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തിൻ്റെ അവസ്ഥ കണ്ട് സെർച്ച് ടീമിലുണ്ടായിരുന്ന ആളുകൾ അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിപ്പോവുകയായിരുന്നു. കാരണം അവളുടെ മുഖത്ത് നിന്ന് രണ്ട് കണ്ണുകളും അവളുടെ നാവും മിസ്സിങ്ങാണ്, മുറിച്ചെടുക്കപ്പെട്ടതുപോലെ. അവളുടെ ചുണ്ടിൻ്റെ ഒരു പോഷനും അവളുടെ മുഖത്തു നിന്ന് മിസ്സിങ്ങാണ്. വളരെ ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ ഇവരുടെ ബോഡിയും പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവരുടെ ദേഹത്തുണ്ടായേക്കുന്ന ഒടിവുകളും ചതവുകളും അതൊന്നും തന്നെ ഒരു മനുഷ്യനുണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല, ഏതെങ്കിലും വന്യജീവിക്കോ മറ്റോ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. എന്നാൽ അവിടെ ഒരു തരത്തിലുള്ള വന്യജീവി പോലും ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡെഡ് മൗണ്ടനാണ് അവിടെ ഫുഡൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വന്യജീവികളൊന്നും അവിടെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വന്യജീവി ആണെങ്കിൽ പോലും നമുക്കൊരു പരിധി വരെ ആ ഒരു തിയറി പറയാൻ പറ്റുള്ളൂ. ഇത് ഒരു എന്താ പറയുക, കാർ ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന രീതിക്ക് ഇവരുടെ ദേഹത്ത് ഒടിവും ചതവും ഉണ്ടായിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടായി? ഇപ്പോഴും ഇതൊരു തെളിയിക്കപ്പെടാത്ത ഒരു മിസ്റ്ററി ആയിട്ട് കിടക്കുകയാണ്. ഇവരുടെ മരണത്തിന് കാരണം എന്തായിരുന്നു? എന്തായിരിക്കാം ആ ടെൻറ്റിൽ നിന്ന് ഇവരെ പുറത്തേക്ക് പ്രോപ്പറായിട്ടുള്ള ഡ്രസ്സിങ് പോലും ഇല്ലാതെ ഓടുവാനായി പ്രേരിപ്പിച്ചത്? ഇതിനെ തുടർന്ന് പല തിയറികളാണ് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കിനി ആ തിയറിയിലേക്കൊന്ന് പോവാം. ശരിക്കും ഈ ട്രിപ്പിന് പോകാനായി പ്ലാൻ ചെയ്തിരുന്നത് 11 പേരായിരുന്നു. ഈ 11 ഒരാൾ തണുപ്പിൽ അയാളുടെ ജോയിൻറ്റ് പെയിനുകളും മസിൽ പെയിനുകളും കാരണം അയാളുടെ യാത്ര മതിയാക്കി പകുതിക്ക് വെച്ച് തിരിച്ചു വരികയായിരുന്നു. എന്നാൽ അയാളുടെ 75 വരെ നഷ്ടബോധത്തിലും കുറ്റബോധത്തിലും ജീവിച്ചു തീർക്കുകയായിരുന്നു. എന്തായിരിക്കാം അന്നവിടെ സംഭവിച്ചത്? ആ ഒരു ഇരുട്ടത്ത്, ആ ഒരു എന്താ പറയുക, ആ ഒരു തണുപ്പത്ത് പ്രോപ്പറായിട്ടുള്ള ഡ്രസ്സിങ് പോലും ഇല്ലാതെ ആ ടെൻറ്റിൽ നിന്ന് അവരെ പുറത്തേക്ക് പോകുവാനായി പ്രേരിപ്പിച്ച കാരണം എന്താണ്? ആ മരണത്തിലേക്ക് അവരെ തള്ളിവിട്ട ആ ഒരു ഇൻഹ്യൂമൻ ഫോഴ്സ് എന്താണ്? എന്തെങ്കിലും ഹണ്ടിങ് പർപ്പസിനായിട്ട് ആരെങ്കിലും വന്നത് പേടിച്ചിട്ടായിരിക്കും അവർ പോയത്. എന്നാൽ ഹണ്ടിങ്ങിനായിട്ട് പറ്റിയ ഒരു അന്തരീക്ഷവും അവിടെ ഇല്ല. ഒരു തരത്തിലുള്ള ലൈഫ് സ്റ്റോക്കോ ഫുഡ് ഗാദറിങ്ങോ ഒന്നും അവിടെ ഇല്ല. അപ്പോൾ ഹണ്ടിങ് എന്നൊരു ഓപ്ഷനെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാം. അടുത്തത് റോബറി, റോബ് ചെയ്യാൻ, അതായത് മോഷ്ടിക്കുവാൻ തക്കവണ്ണത്തിലുള്ള ഒരു തരത്തിലുള്ള വിലപിടിപ്പുള്ള കാര്യങ്ങളും ഇവരിൽ ആരുടെയിലും ഇല്ലായിരുന്നു. സ്കീയിങ്ങിനും ഹൈക്കിങ്ങിനും വേണ്ടിയുള്ള ഇൻസ്ട്രുമെൻറ്റുകൾ അതുപോലെ തന്നെ അവർക്ക് ആ ടെൻറ്റിൽ നിന്ന് തിരിച്ച് സെർച്ച് ടീംസിന് കണ്ടെത്താൻ പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് റോബറി എന്നൊരു ഓപ്ഷനും നമുക്ക് റൂൾ ഔട്ട് ചെയ്യാം. ഇനി പറയുന്നത് ആവലാഞ്ച് ആണ്. ആവലാഞ്ച് ഉണ്ടാകുവാനായിട്ടുള്ള അത്രയും നിരപ്പിൽ, അത്രയും ഒരു സ്ലോപ്പിലല്ലായിരുന്നു ഈ ഒരു വാലി. അതുകൊണ്ട് തന്നെ ആവലാഞ്ച് എന്നുള്ളൊരു ഓപ്ഷനെയും റൂൾ ഔട്ട് ചെയ്യാം. കാരണം അവിടെ ഇതുവരെ ഈ
നിമിഷം വരെ അവിടെ അവലാഞ്ച് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആറ് ഓപ്ഷനെയും നമുക്ക് റൂൾ ഔട്ട് ചെയ്യാം. പിന്നെ എന്താണ് അവിടെ ഉണ്ടായത്? പല പല തിയറികൾ പറയുന്നുണ്ട്. ചില കൂട്ടർ പറയുന്നുണ്ട് ഇവരെ അവിടെ ഒരു ഏലിയൻസ് വന്നാൽ ഏലിയൻസാണ് ഇവരെ കൊന്നതെന്ന് പറയുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല. എന്നാൽ വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമുണ്ട്. ഈ സെർച്ച് ടീം വന്ന് അവിടെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സുകൾ, അവിടെ അവർക്ക് കണ്ടുകിട്ടിയ ഡ്രസ്സുകളിൽ ഏതോ ചില ഡ്രസ്സുകളിൽ റേഡിയോ ആക്ടിവിറ്റി അവർ ഡിറ്റക്ട് ചെയ്തു. അപ്പോൾ എനിക്കുണ്ടായ സംശയമാണ്, എന്തിനായിരിക്കാം ആളുകളെ കാണാതെ തിരഞ്ഞു വരുന്ന ആളുകൾ അവർ റേഡിയോ ആക്ടിവിറ്റി ഡിറ്റക്ട് ചെയ്യാനുള്ള ഇൻസ്ട്രുമെൻറ്റുമായിട്ട് വരുന്നതും അവിടെ അത് ഡിറ്റക്ട് ചെയ്യേണ്ടതും കാര്യം എന്താണ്? എനിക്ക് തോന്നിയ ഒരു സംശയമാകാം, ഒരു പക്ഷേ ബാക്കിയുള്ളവർക്കും തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ ആദ്യം മുതലേ തന്നെ ഞാൻ അത്ഭുതപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയമാണത്. നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കും അതിനെക്കുറിച്ച്. ഇനി ഈ വന്നിട്ടുള്ള പലതരത്തിലുള്ള തിയറികളിലും ഏറ്റവും സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു തിയറിയുണ്ട്, ഇൻഫ്രാസൗണ്ട് തിയറി. അന്നവർ അവിടെ താമസിച്ചിരുന്നപ്പോൾ കാർബൺ വോർട്ടെക്സ് സ്ട്രീറ്റ് എഫക്റ്റ് കാരണം അവരുടെ വായുവിൽ ഇൻഫ്രാസൗണ്ട് ഉണ്ടാവുകയായിരുന്നു. ആ ഇൻഫ്രാസൗണ്ട് അവരിൽ പാനിക് അറ്റാക്ക് ഉണ്ടാക്കുകയും ആ പാനിക് അറ്റാക്ക് കാരണമായിരിക്കാം അവരവിടെ നിന്ന് ഇറങ്ങി ഓടിയത് എന്ന് പറയുന്നതാണ് ഏറ്റവും ഫാഷനബിൾ ആയിട്ടുള്ള തിയറി. തിയറികൾ പലതുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ തിയറി എന്താണെന്ന് അറിയുവാനും എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും തിയറി ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. ഇത് കേട്ടിട്ട് ആരും യാത്ര പോവാതിരിക്കരുത്, കാരണം യാത്രകളെന്ന് പറയുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്. പേഴ്സണലി സ്പീക്കിംഗ് എനിക്കാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയും തിരിച്ചറിവുകളും എനിക്ക് കിട്ടിയത് രണ്ട് യാത്രകളിൽ നിന്നാണ്. അതുകൊണ്ട് യാത്രകൾ ചെയ്യണം. എന്നാൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാകണം, ഓരോ യാത്രയ്ക്ക് അവസാനവും ഒരു തിരിച്ചുവരവുണ്ടാകണം. നമ്മുടെ വരനെ ആവശ്യമുണ്ട് സിനിമയിൽ സുപ്രസാദ് സുരേഷ് ഗോപി പറയുന്നത് പോലെ, ഓരോ യാത്രയും മനോഹരമാക്കുന്നത് ആ യാത്രയുടെ തിരിച്ചുവരവാണ്. തിരിച്ചു വന്ന് നമ്മൾ യാത്രയിൽ കണ്ട കാഴ്ചകൾ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമ്മുടെ വീട്ടുകാരുമായിട്ട് പറയണം, എങ്കിലേ ആ യാത്ര പൂർണ്ണമാകുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും പറ്റുമെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ മനസ്സിലുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് കണ്ടന്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാം. അതിനായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്കുള്ള ID ലിങ്കും ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടിട്ടുണ്ട്. രഹസ്യങ്ങളിലേക്കും നിഗൂഢതയിലേക്കും പേഴ്സ്പെക്റ്റീവിലേക്കുമുള്ള കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അതിനായി ഈ ടെലസ്കോപ്പ് എന്നും നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടാകും. അതിനുവേണ്ടി തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അടുത്ത തവണ കാണുന്നത് വരെ ബൈ.